Welcome to another video. Today's topic, flow transducers and Bernoulli's principle and continuity. We are currently in the fourth module, subject A12, sensors and transducers. The last module, we will add the syllabus. This topic is in the class. Bernoulli's principle and continuity is in the topic in the class. We will add the syllabus. Flow transducers is a category. That is Bernoulli's principle and continuity discussion. Then, there are types of flow transducers: orifice plate, nozzle plate, venture tube, rotameter, anemometer, electromagnetic flow meter. Okay. Next, radiation sensors. That is the category of sensors: radiation sensors. That is LDR, photovoltaic cells, photodiodes, photoemissive cells type. Then sound transducers. That is sound level meter and microphone. Last, Hall effect transducers. Flow transducers, radiation, sound transducers, last Hall effect transducers. Flow transducer basic principle aanu Bernoulli's principle. So flow transducers, they are used to measure the air and liquid flow velocity. But flow flow detect cheyan liquid flow measure cheyan gas or liquid or air or in the flow measure cheyan velocity, speed, pressure measure cheyan use. An essential requirement of maintaining the quality of different processes in many industries is the accurate measurement of flow of liquid and gases. In the industries, very useful, very essential gases and liquids flow measure. Flow or flow rate, it's a quantity of liquid. Liquid fluid or gas or whatever. Okay. This is a quantity that passes a point per unit time. Per unit time, the quantity that passes a point, particular point. That is why flow transducers, flow rate. Then there are different types of flow measuring techniques used in industry. The device used to measure the flow rate of liquid or gas is known as the flow meter. For flow transducers, flow detector, flow measure, flow meter. Common types are obstruction type flow meter, inferential type flow meter, electromagnetic type, positive displacement type, fluid dynamic type, mass flow meter type, and kore ultrasonic. There are types of flow meters available. Namakku ivide particular aayite korchu orifice plate nozzle plate angane korchu category lulla transducers aanu namakku eduthu padikkanullathu. Okay. But the shirkim oru bayangara vast aayittulla oru area aanu nammal adile korchu karyangal maatramaanu nokkunnathu. Appo idindeyokka basic nokkam aadyam. Appo flow flow thanne types of flows, it flows pala tarathil undu. Steady flow and unsteady flow. Angane namakku categorize cheyyam flow ne. Steady flow in the channel, fluid characteristics okay, same, change either pressure, fluid pressure, density, and they will not change with the time. That is steady flow. Unsteady flow, these properties okay, change either. In uniform flow, non-uniform flow, uniform channel, property of fluid remains constant in each and every point of fluid flow. That is a flow of liquid or fluid or unknown. So, our flow in any point in the properties are same. Pressure and density and the properties are same. Any point in the same. Here we are saying time is changing. Here we are study, unstudy, study. Uniform channel is the same. So, that is the same. Then non-uniform channel angane alla properties space anusarichu pala salathum pala polatha properties aayirikkum flow undava. Ini laminar flow or turbulent flow nu parayam. Laminar nu cheynal oru streamline aayittu straight aayittu povuna valare anusarinode povuna flow aanu laminar flow nu parayundu. Turbulent flow nu cheynal irregular fluctuation aayittu angane povuna flow aanu turbulent flow nu parayundu. Compressible and incompressible flow.
രണ്ടു തരമുണ്ട്. അപ്പൊ കംപ്രസിബിൾ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഡെൻസിറ്റി എന്ന് വെച്ചത് ചേഞ്ച് ചെയ്യുന്നു, പോയിന്റ് ടു പോയിന്റ് ഫ്ലൂയിഡ് ഡെൻസിറ്റി ചേഞ്ച് ചെയ്യുന്നതാണ്. ഇൻകംപ്രസിബിൾ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇത് കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ വെറും ബേസിക്സ് ആണ്. നമ്മൾ ചിലപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഫ്ലോ മെഷർ ചെയ്യുമ്പോൾ യൂണിഫോം ഫ്ലോ അല്ലെങ്കിൽ കംപ്രസിബിൾ ഇൻകംപ്രസിബിൾ അങ്ങനത്തെ വേർഡ്സ് ഒക്കെ പറയും. അപ്പൊ അതൊക്കെ എന്താണെന്ന് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ദിസ് ആർ ദ ടൈപ്സ് ഓഫ് ഫ്ലോസ്. ഇനി നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം, ബെർനൗലിസ് പ്രിൻസിപ്പിൾ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരുപാട് യൂസ് ഉള്ള പ്രിൻസിപ്പിൾ ആണ് ബെർനൗലിസ് പ്രിൻസിപ്പിൾ. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ചെടിക്കൊക്കെ നനയ്ക്കുന്ന ഒരു റോസ് ഒരു പൈപ്പ് ഉണ്ടാവുമല്ലോ, അപ്പൊ ആ പൈപ്പിന് നമ്മള് നോർമൽ ആയിട്ട് നോർമൽ ഫ്ലോയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു ഫിംഗർ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് അതിന്റെ ഏരിയ കുറച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും, നല്ല ഫോഴ്സിൽ വെള്ളം വരും അല്ലേ. അപ്പൊ അതും ഈ ബെർനൗലിസ് പ്രിൻസിപ്പിളിന്റെ എക്സാമ്പിൾ ആണ്. അതുപോലെ നമ്മുടെ അവിടെ തുടങ്ങുക, അത് ഏറ്റവും സിമ്പിൾ എക്സാമ്പിൾ, അവിടെ തുടങ്ങി ഇപ്പോ എയർപ്ലെയിനിന്റെ എയറോപ്ലെയിനിന്റെ ആ ഒരു വർക്കിംഗിൽ വരെ ബെർനൗലിസ് പ്രിൻസിപ്പിളിന്റെ അപ്ലിക്കേഷൻസ് വരുന്നുണ്ട് പറക്കുന്നതിൽ വരെ. ഓക്കെ, അപ്പൊ നമുക്ക് കറക്റ്റ് എക്സാക്ട് എന്താണ് ആ പ്രിൻസിപ്പിൾ എന്ന് ആദ്യം നോക്കാം, എന്നിട്ട് അതിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോവാം. ബെർനൗലിസ് പ്രിൻസിപ്പിൾ സ്റ്റേറ്റ്സ് ദാറ്റ് ദ ടോട്ടൽ മെക്കാനിക്കൽ എനർജി ഓഫ് ദ മൂവിങ് ഫ്ലൂയിഡ്. ഓക്കെ, കൺസെപ്റ്റ് ഓക്കെ ആണല്ലോ. മെക്കാനിക്കൽ എനർജി ട്ടോ, ഒരു ഫ്ലൂയിഡ് മൂവ് ചെയ്യുന്ന ഒരു ഫ്ലൂയിഡിന്റെ മെക്കാനിക്കൽ എനർജി എന്ന് പറയുന്നത്. ഇറ്റ് കംപ്രസിംഗ് ദ ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി ഓഫ് എലിവേഷൻ. പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാലോ, എല്ലാത്തിനും ഇരിക്കുന്ന ഒരു സംഭവത്തിന് എല്ലാത്തിനും ഒരു പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും എന്നുള്ള പഠിച്ചിട്ടുണ്ട്. സോ ഗ്രാവിറ്റി കൊണ്ടുള്ള എനർജി, നമ്മളുടെ വെയിറ്റ് ഉണ്ടാവുന്നൊക്കെ അതുകൊണ്ടാണെന്ന് അറിയാലോ, നമ്മൾ വെയിറ്റ് ഫീൽ ചെയ്യുന്നതൊക്കെ ഈ ഗ്രാവിറ്റി കൊണ്ടാണെന്നൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ പണ്ട്. സോ അപ്പോ ടോട്ടൽ മെക്കാനിക്കൽ എനർജി കംപ്രസ് ചെയ്യുന്നത് ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പൊ ആദ്യത്തത് എന്താ, ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി കൊണ്ട് ഓഫ് എലിവേഷൻ. സെക്കൻഡ്, ദ എനർജി അസോസിയേറ്റഡ് വിത്ത് ഫ്ലൂയിഡ് പ്രഷർ. അപ്പോ ആ ഒഴുകുന്ന ഫ്ലൂയിഡിന് ഒരു പ്രഷർ ഉണ്ടാവും, സോ ആ പ്രഷറിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള എനർജി. പിന്നെ കൈനറ്റിക് എനർജി ഓഫ് ദ ഫ്ലൂയിഡ് മോഷൻ. ഓക്കെ, സോ കൈനറ്റിക് എനർജി, മോഷൻ ഫ്ലൂയിഡ് മൂവ് ചെയ്യാറല്ലോ, മൂവ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കൈനറ്റിക് എനർജി ഉണ്ടാവും നമുക്കറിയാം. അപ്പൊ ആ കൈനറ്റിക് എനർജി ഇതിന്റെ എല്ലാത്തിന്റെയും സമ്മാണ് നമ്മളുടെ ടോട്ടൽ മെക്കാനിക്കൽ എനർജി. ആൻഡ് ദാറ്റ് ടോട്ടൽ മെക്കാനിക്കൽ എനർജി റിമെയിൻസ് കോൺസ്റ്റന്റ്. ഇതാണ് ബെർനൗലിസ് പ്രിൻസിപ്പിൾ പറയുന്നത്. അതായത് ഒരു ഫ്ലോയിങ് ലിക്വിഡിന്റെ, ഒരു മൂവിങ് ഫ്ലൂയിഡിന്റെ ടോട്ടൽ മെക്കാനിക്കൽ എനർജി കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ ആ ടോട്ടൽ മെക്കാനിക്കൽ എനർജിയിൽ എന്തൊക്കെ വരും, അതില് കൈനറ്റിക് എനർജി, മൂവ് ചെയ്യുന്നവർക്ക് ഒരു കൈനറ്റിക് എനർജി ഉണ്ടായിരിക്കും, ദെൻ പ്രഷർ കൊണ്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു എനർജി ഉണ്ടായിരിക്കും, ദെൻ അവരുടെ ഗ്രാവിറ്റി കൊണ്ടുള്ള ഒരു പൊട്ടൻഷ്യൽ എനർജി ഉണ്ടായിരിക്കും. ഈ മൂന്നും കൂടിയതാണ് നമ്മുടെ ടോട്ടൽ മെക്കാനിക്കൽ എനർജി. ആ ടോട്ടൽ മെക്കാനിക്കൽ എനർജി കോൺസ്റ്റന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ, ഇതിനിടയിൽ എന്തെങ്കിലും ഒന്ന് കൂടിയാൽ, കൈനറ്റിക് എനർജി കൂടാന്ന് വെച്ചാൽ സ്പീഡ് കൂടി, അപ്പൊ കൈനറ്റിക് എനർജി കൂടി, കൈനറ്റിക് എനർജി കൂടി കഴിഞ്ഞാൽ അത് മൊത്തം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോട്ടൽ എനർജി സെയിം ആയിരിക്കണല്ലോ, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നൊക്കെ കുറയണം, ബാക്കിയുള്ള എനർജി പൊട്ടൻഷ്യൽ എനർജിയോ അല്ലെങ്കിൽ പ്രഷറോ എനർജിയോ ഏതെങ്കിലും ഒന്ന് കുറയണം. അപ്പൊ പ്രഷർ കൂടി അങ്ങനെയാണെങ്കിൽ അതുപോലെ വേറെ ഏതെങ്കിലും ഒരെണ്ണം കുറയണം, എന്നാലാണ് ആ ഒരു ബാലൻസിങ് ഉണ്ടാവുള്ളൂ. അപ്പൊ ടോട്ടൽ എനർജി എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ഇത്രയാണ് ഈ ബെർനൗലിസ് പ്രിൻസിപ്പിൾ പറയുന്നുള്ളൂ. ബെർനൗലിസ് പ്രിൻസിപ്പിൾ ഫോർമുലേറ്റഡ് ബൈ ഡാനിയൽ ബെർനൗലി. ഓക്കെ, ഡാനിയൽ ബെർനൗലി ആണ് ഫോർമുലേറ്റ് ചെയ്തത്. ഇറ്റ് സ്റ്റേസ് ദാറ്റ് ആസ് ദ സ്പീഡ് ഓഫ് എ മൂവിങ് ഫ്ലൂയിഡ് ഇൻക്രീസസ്, ഒരു ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഗ്യാസ് ആയിക്കോട്ടെ ലിക്വിഡ് ആയിക്കോട്ടെ കുഴപ്പമില്ല, ഇഫ് ദയർ സ്പീഡ് ഇൻക്രീസസ് ദ പ്രഷർ വിത്തിൻ ദ ഫ്ലൂയിഡ് ഡിക്രീസസ്. അപ്പൊ സ്പീഡ് കൂടുമ്പോ പ്രഷർ കുറയും. കാരണം എന്താ, നമ്മുടെ ടോട്ടൽ എനർജി എന്ന് പറയുന്നത് ഈ പ്രഷറിന്റെ എനർജിയും ഈ കൈനറ്റിക് എനർജിയും ഈ ഗ്രാവിറ്റേഷണൽ എനർജിന്റെയും അതായത് പൊട്ടൻഷ്യൽ എനർജിന്റെയും സമ്മാണ് ടോട്ടൽ എനർജി. ആൻഡ് ആ ടോട്ടൽ എനർജി കോൺസ്റ്റന്റ് ആയി നിൽക്കണമെങ്കിൽ എന്ത് വേണം, സ്പീഡ് കൂടുമ്പോ ഓട്ടോമാറ്റിക്കലി പ്രഷർ കുറയണം. അപ്പൊ ദ പ്രിൻസിപ്പിൾ റിലേറ്റ്സ് ദ ഫ്ലൂയിഡ് പ്രഷർ ടു ഇറ്റ് സ്പീഡ് ആൻഡ് എലിവേഷൻ. And it can be explained through the conservation of energy. Appo it states that if the speed of a fluid increases, then either its static pressure must decrease to compensate or its potential energy must decrease. Correct alle, idu namukku ariyam, adhaile total energy nu parayunnathu nammude potential energy undu, pinne nammude pressure inde energy undu, adallengil pinne nammude kinetic energy undu, ee moonum koodittaanu ullathu. അപ്പോ കൈനറ്റിക് എനർജി കൂടുകയാണ്, അതായത് സ്പീഡ് കൂടാന്ന് വെച്ചാൽ കൈനറ്റിക് എനർജി കൂടാന്നല്ല അർത്ഥം. സോ സ്പീഡ് ഇൻക്രീസ് ചെയ്തു,
അങ്ങനെയാണെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ എന്ത് വേണം? നമ്മുടെ അടുത്ത് വേറെ രണ്ടെണ്ണം കൂടി ഉള്ളത്, ഒരെണ്ണം പൊട്ടൻഷ്യൽ എനർജിയും പിന്നെ ഒരെണ്ണം അതിന്റെ പ്രഷറിന്റെ എനർജിയും. സോ പ്രഷറും സ്റ്റാറ്റിക് പ്രഷറും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറയണം, അത് നിർബന്ധമാണ്. അതാണ് ഇപ്പൊ പറഞ്ഞത്, ഇഫ് ദ സ്പീഡ് ഇൻക്രീസസ് ദെൻ ഐദർ ഇറ്റ് സ്റ്റാറ്റിക് പ്രഷർ മസ്റ്റ് ഡിക്രീസ്, പ്രഷർ കുറയാ ടു കോമ്പൻസേറ്റ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിട്ട്, അതല്ലെങ്കിൽ എന്ത് വേണം, ഇറ്റ്സ് പൊട്ടൻഷ്യൽ എനർജി മസ്റ്റ് ഡിക്രീസ്. The Bernoulli's principle explains the main reasons for fluid flow. For Bernoulli's principle, ഒരു ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യാനുള്ള റീസൺ പറയുന്നത് ഇങ്ങനെയാണ്, ഐദർ ദ ഫ്ലൂയിഡ് ഫ്ലോസ് ആസ് എ റിസൾട്ട് ഓഫ് എലിവേഷൻ, അതായത് ഇങ്ങനെ പൊട്ടൻഷ്യൽ എനർജി ചേഞ്ച് ചെയ്തുകൊണ്ട് എലിവേഷനിലാണ് പൊട്ടൻഷ്യൽ എനർജി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇറ്റ് ഫ്ലോസ് ബിക്കോസ് ഓഫ് പ്രഷർ ഡിഫറൻസസ് ഇൻ ഡിഫറെന്റ് പാർട്സ് ഓഫ് ദ ഫ്ലൂയിഡ്. അപ്പൊ ഒഴുകുന്നതിന്റെ അവിടെ പല പാർട്ടിലും ഡിഫറെന്റ് പ്രഷർ ആയിരിക്കും, അപ്പൊ ആ പ്രഷർ ഡിഫറൻസ് കൊണ്ടായിരിക്കാം. സോ ഫ്ലൂയിഡ് ഇൻ ദ ഹൈ എനർജി ഹയർ പ്രഷർ സോൺ മൂവ് ടു ദ ലോവർ, അതായത് പ്രഷർ ഡിഫറൻസ് വരുമ്പോ ഹൈ പ്രഷറിന്ന് ലോ പ്രഷറിലേക്ക് ഫ്ലൂയിഡ് ഓട്ടോമാറ്റിക്കലി മൂവ് ചെയ്യും. അപ്പൊ ഈ രണ്ട് കാരണം കൊണ്ടായിരിക്കും നമ്മളെ ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കണക്ട് ചെയ്യാണ്, ഒരെണ്ണം കൈനറ്റിക് എനർജി, ദെൻ പ്രഷർ, ദെൻ പൊട്ടൻഷ്യൽ എനർജി. ഇപ്പൊ കൈനറ്റിക് എനർജി കൂടുന്നു, കൈനറ്റിക് എനർജി കൂടാന്ന് വെച്ചാൽ സ്പീഡ് കൂടുന്നു, അതായത് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നു എന്ന് അർത്ഥം. അത് ഫ്ലോ ചെയ്യണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും, എന്താ പൊട്ടൻഷ്യൽ എനർജിനെ ചേഞ്ച് ചെയ്തിട്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്താ പ്രഷർ ചേഞ്ച് ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ജനറലി നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണിത്. ഓക്കെ, ജനറലി ഈ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അതായത് ആസ് ദ നമ്മൾ പൊട്ടൻഷ്യൽ എനർജിനെ കുറിച്ചല്ല സ്പീഡിനെയും പ്രഷറിനെയും കണക്ട് ചെയ്തിട്ട് ജനറലി ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതാണ് ബെർണോൾസ് പ്രിൻസിപ്പൾ. നമ്മൾ ഷോർട്ട് ആയിട്ട് പറയുമ്പോൾ അങ്ങനെയാണ്, ദ സ്പീഡ് ഓഫ് എ മൂവിംഗ് ഫ്ലൂയിഡ് ഇൻക്രീസസ്, ഇഫ് ദ സ്പീഡ് ഇൻക്രീസസ് ദെൻ ദ പ്രഷർ ഡിക്രീസസ്. അപ്പൊ അത്ര ആലോചിച്ച് വെക്കുക, ദിസ് പ്രിൻസിപ്പൾ ഇസ് എ വെരി പവർഫുൾ ടൂൾ ബിക്കോസ് ഇറ്റ് കംബൈൻസ് ദ റീസൺസ് വൈ ഫ്ലൂയിഡ് മൂവ്സ്. ഇനി ബെർണോളിസിന്റെ ഇക്വേഷൻ ഉണ്ട് ഒരെണ്ണം. ഇപ്പൊ ബെർണോലി ആണ്, ഡാനിയൽ ബെർണോലി ആണ് ഇത് റെഡ്യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാലും ലിയോണാർഡ് യൂളർ ഡിറൈവ്ഡ് ബെർണോളിസ് ഇക്വേഷൻ ഇൻ ഇറ്റ്സ് യൂഷ്വൽ ഫോം ഇൻ ദ ഇയർ 1752. അപ്പൊ അദ്ദേഹമാണ് ആ ഒരു ഇക്വേഷനിലേക്ക് കറക്റ്റ് ഫോമിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഫോർമുല ഇതാണ്, ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ പറയുന്നത്, റോ പ്ലസ് ഹാഫ് റോ ഇ സ്ക്വയർ പ്ലസ് റോ ജി എച്ച് ഇസ് ഈക്വൽ ടു കോൺസ്റ്റന്റ്, റോ അല്ലാതെ പി ആണ്. ഓക്കെ, പി പ്ലസ് ഹാഫ് റോ വി സ്ക്വയർ പ്ലസ് റോ ജി എച്ച് ഇസ് ഈക്വൽ ടു കോൺസ്റ്റന്റ്. അപ്പൊ ഇവിടെ പി എന്ന് പറയുന്നത് നമ്മുടെ പ്രഷർ എക്സേർട്ടഡ് ബൈ ദ ഫ്ലൂയിഡ്, ഫ്ലൂയിഡിന്റെ പ്രഷർ. ഹാഫ് പി റോ വി സ്ക്വയർ എന്ന് വെച്ചാൽ നമ്മൾ കൈനറ്റിക് എനർജിന്റെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരിക്കും, അത് കൈനറ്റിക് എനർജിയാണ്. അപ്പൊ അതിൽ വി എന്ന് പറയുന്നത് വെലോസിറ്റി ആണ്. ഓക്കെ, വി ഇസ് ദ വെലോസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ്, റോ ഇസ് ദ ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ്. ഓക്കെ, സോ വി വെലോസിറ്റിയും റോ ഡെൻസിറ്റിയും ആണ്. ഹാഫ് റോ വി സ്ക്വയർ എന്ന് പറയുന്നത് ആ ഫ്ലൂയിഡിന്റെ കൈനറ്റിക് എനർജി ആണ് കാണിക്കുന്നത്. ദെൻ എച്ച് എന്ന് പറയുന്നത് ഹൈറ്റ് ഓഫ് ദ കണ്ടെയ്നർ ആണ്. ദെൻ ജി എന്തായിരിക്കും, നമ്മളുടെ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആണ്. ഇപ്പൊ റോ ജി എച്ച് അതായത് ഡെൻസിറ്റി, ഫ്ലൂയിഡിന്റെ ഡെൻസിറ്റി, നമ്മുടെ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ്, പിന്നെ അതിരിക്കുന്ന ഹൈറ്റ്, ഹൈറ്റ് ഓഫ് ദ കണ്ടെയ്നർ, ഇത് മൂന്നും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പൊട്ടൻഷ്യൽ എനർജി ആണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ പറഞ്ഞു ഇവിടെ, പ്രഷർ, പ്രഷർ പ്ലസ് കൈനറ്റിക് എനർജി പ്ലസ് പൊട്ടൻഷ്യൽ എനർജി ഇസ് ഈക്വൽ ടു കോൺസ്റ്റന്റ്. ഇതല്ലേ റൂളിൽ പറയുന്നത്, എപ്പോഴും ബെർണോളിസ് റൂളിലും ഇത് തന്നെയാണ് പറയുന്നത്, ദ ടോട്ടൽ മെക്കാനിക്കൽ എനർജി ഇസ് കോൺസ്റ്റന്റ് ആൻഡ് ദ ടോട്ടൽ എനർജി കംപ്രസസ് ഓഫ് ദ പ്രഷർ ദെൻ ദ കൈനറ്റിക് എനർജി ആൻഡ് ദെൻ ദ പൊട്ടൻഷ്യൽ എനർജി ഓഫ് എലിവേഷൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇക്വേഷൻ. സോ ഇതാണ് സിമ്പിൾ ഇക്വേഷൻ. ഇനി നമുക്ക് മോസ്റ്റ് ഓഫ് ദ ടൈം ദിസ് ബെർണോളിസ് ഇക്വേഷൻ ഇസ് യൂസ് ടു കമ്പയർ ദ പ്രഷർ ആൻഡ് വെലോസിറ്റി ഓഫ് എ ഫ്ലൂയിഡ് അറ്റ് ടു ഡിഫറെന്റ് പോയിന്റ്സ്. അപ്പോ ഇതാണ് ബെർണോളിസ് പ്രിൻസിപ്പൾ. സാധാരണ ഇപ്പോ രണ്ടൊരു പൈപ്പിന്റെ ഒരു സൈഡില് ചെറിയ ഹോള്, അടുത്ത സൈഡിൽ അതിന്റെ വലിയ ഏരിയ, ക്രോസക്ഷൻ ഏരിയ വളരെ വലുതായിരിക്കും. സോ ഈ രണ്ട് സ്ഥലത്തുള്ള പ്രഷറും വെലോസിറ്റിയും കമ്പയർ ചെയ്യുക, അങ്ങനെ പല പല ഇക്വേഷൻ സ്ഥലത്തുമാണ് നമ്മൾ ഇതിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ നമ്മൾ ഈ പ്രഷറോ വെലോസിറ്റിയോ ഒക്കെ കമ്പയർ, രണ്ട് ഡിഫറെന്റ് പോയിന്റിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇക്വേഷൻ തന്നെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്തൊരു ഫോമിലേക്ക് ആക്കിയിട്ടുണ്ട്, അതായത് രണ്ട് പോയിന്റിലെ കമ്പാരിസൺ. അപ്പൊ ബെർണോളിസ് ഇക്വേഷൻ നമ്മൾ ഇങ്ങനെയാണ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുള്ളത്, റോ വൺ പ്ലസ് റോ ജി എച്ച് വൺ പ്ലസ് ഹാഫ് റോ ഇ വൺ സ്ക്വയർ ഇസ് ഈക്വൽ ടു റോ അല്ല സോറി പി വൺ റോ പി ടു പ്ലസ് റോ ജി എച്ച് ടു പ്ലസ് ഹാഫ് റോ വി സ്ക്വയർ റോ വി ടു സ്ക്വയർ.
അപ്പോ രണ്ട് പോയിന്റിലും എന്തായിരിക്കും ഡിഫറെന്റ് പ്രഷർ ആയിരിക്കും. ആദ്യത്തെ പോയിന്റിലെ പ്രഷർ പി വൺ, രണ്ടാമത്തെ പ്രഷർ പി ടു. ദെൻ റോ ആ ഫ്ലൂയിഡിന്റെ ഡെൻസിറ്റി ആണ്, അത് സെയിം തന്നെ ആയിരിക്കും. റോ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് സെയിം തന്നെ ആയിരിക്കും. ദെൻ എച്ച് വൺ, അതായത് രണ്ട് പോയിന്റിലും ഡിഫറെന്റ് ഹൈറ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ എച്ച് വൺ, അപ്പൊ ഇത് ആദ്യത്തെ പോയിന്റിലെ പൊട്ടൻഷ്യൽ എനർജി ആണ്, ഇത് രണ്ട് പോയിന്റിലും ഡിഫറെന്റ് സ്പീഡ് ആയിരിക്കുമല്ലോ. അപ്പൊ ഇത് വി വൺ എന്ന് പറയുന്നത് ആദ്യത്തെ പോയിന്റിലെ വെലോസിറ്റി. സോ ഇതെന്താ ആദ്യത്തെ പോയിന്റിലെ കൈനറ്റിക് എനർജി ആണ്. ഇത് മൊത്തം ഫസ്റ്റത്തെ പോയിന്റിലെ എനർജി ആണ്. ആൻഡ് എനർജി കൺസർവേഷൻ ആണ് അല്ലെ, ആ ഒരു ഫ്ലൂയിഡ് ഏതൊക്കെ വഴി കൂടെ ഒഴുകിക്കഴിഞ്ഞാലും അതിന്റെ ടോട്ടൽ എനർജി സെയിം ആയിരിക്കും. അപ്പൊ ഈ പോയിന്റിൽ കിട്ടുന്ന എനർജിയുടെ ടോട്ടൽ അത് തന്നെയായിരിക്കും അടുത്ത പോയിന്റിലും കിട്ടുക. പക്ഷെ അടുത്ത പോയിന്റിൽ ബാക്കി പ്രോപ്പർട്ടീസ് ഒക്കെ വ്യത്യാസം ഉണ്ടാവും, അതായത് പ്രഷർ വേറെയാണ്, ഹൈറ്റ് വേറെയാണ്, വെലോസിറ്റി വേറെയാണ്. അപ്പൊ രണ്ട് ഡിഫറെന്റ് പോയിന്റിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് ബെർനോളിസ് ഇക്വേഷൻ, ബെർനോളിസ് തിയറം പറഞ്ഞു, ദെൻ ബെർനോളിസ് ഇക്വേഷൻ പറഞ്ഞു. ഇനി ഒരു പ്രിൻസിപ്പിൾ കൂടി ഇതിനോട് റിലേറ്റ് ചെയ്തിട്ട് പോകുന്നത് തന്നെയാണ് പ്രിൻസിപ്പിൾ ഓഫ് കണ്ടിന്യൂറ്റി, ദ ലോ ഓഫ് കൺസർവേഷൻ. കൺസർവേഷൻ എനർജി, കൺസർവേഷൻ ഓഫ് എനർജി നമ്മൾ കേട്ടിട്ടുണ്ടാവും, അതായത് എനർജി റിമെയിൻസ് കോൺസ്റ്റന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എനർജി ക്യാൻ നൈദർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയ്ഡ്, പഠിച്ചിട്ടുള്ള ഇക്വേഷൻ ആണ് അല്ലെ. സോ ദ സ്റ്റേറ്റ്സ് ദാറ്റ് ദ എനർജി ക്യാൻ നൈദർ ബി ക്രിയേറ്റഡ് നോർ ഡിസ്ട്രോയ്ഡ്. So what happens, it can move from one form to another. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. So energy can either be created nor destroyed, which means that the total amount of energy needs to be conserved. And the continuity equation is said to be the mathematical statement for the law of conservation of energy. അപ്പൊ ഈ പറഞ്ഞ കൺസർവേഷൻ ഓഫ് എനർജിയുടെ ഒരു മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് കണ്ടിന്യൂറ്റി ഇക്വേഷൻ എടുക്കാം. അപ്പോ ദർ ആർ ഡിഫറെന്റ് ഫിസിക്കൽ ഫിനോമിന കൺസേർഡ് ഇൻ സയൻസ്, ലൈക്ക് എനർജി ഉണ്ട്, മൊമെന്റം, ഇലക്ട്രിക് ചാർജ്, മാസ്, കുറെ നാച്ചുറൽ ക്വാണ്ടിറ്റീസ് കൺസേർഡ് ആണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ. സോ ദ പ്രിൻസിപ്പിൾ ഓഫ് കണ്ടിന്യൂറ്റി പറയുന്നത് ഇതാണ്, ഇൻ എ സ്റ്റഡി സ്റ്റേറ്റ് ദ റേറ്റ് അറ്റ് വിച്ച് ദ മാസ് എൻറ്റേഴ്സ് ദ സിസ്റ്റം ഈസ് ഈക്വൽ ടു ദ റേറ്റ് അറ്റ് വിച്ച് ദ മാസ് ലീവ്സ് ദ സിസ്റ്റം. ബട്ട് ടോട്ടൽ എനർജി ഈക്വൽ ആയിരിക്കണം. ഇപ്പോ റേറ്റ് ആ മാസ് ഒരു സിസ്റ്റത്തിലേക്ക് വരുന്ന അതേ റേറ്റിൽ തന്നെയായിരിക്കും അത് പുറത്തേക്ക് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടാനില്ല, ആ ഒന്നും എവിടെയും പോവില്ല, ആ ടോട്ടൽ എനർജി കൺസേർവ്ഡ് ആയിരിക്കും. സോ ദറ്റ് എക്സ്പ്ലെയിൻസ് ദ ഫ്ലോ ആൻഡ് ബിഹേവിയർ ഓഫ് ഫ്ലൂയിഡ് ആൻഡ് ഗ്യാസസ് ഇൻ ദ പൈപ്പ് ഓർ എ ഹോസ്. നമ്മൾ പറഞ്ഞല്ലോ ഇപ്പൊ ഒരു ഹോസ് പൈപ്പിലൊക്കെ വരുന്ന ഫ്ലൂയിഡ്, അതായത് കയറുന്ന അത്രയും ഫ്ലൂയിഡ് തന്നെയായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരിക്കുക. ദെൻ ആ എനർജി, ആ മാസ് കൺസേർവ്ഡ് ആണ്. പിന്നെ അതിലെ ഏരിയയിലൊക്കെ ചേഞ്ച് വരുന്നതിനനുസരിച്ച് എന്തുണ്ടാവും ബാക്കി കാര്യങ്ങൾ, അതിന്റെ പ്രഷർ കൂടാനും അതിന്റെ വെലോസിറ്റി കൂടലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടും. പക്ഷെ ടോട്ടൽ എനർജി, ടോട്ടൽ മാസ് എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യും, ടോട്ടൽ മാസ് ഈക്വൽ ആയിരിക്കും. സോ ദിസ് ഇക്വേഷൻ ഈസ് അപ്ലൈഡ് ടു ഫ്ലൂയിഡ് ആൻഡ് ഗ്യാസസ് ഫ്ലോയിങ് ത്രൂ പൈപ്പ്, ഡക്ട്, റിവർ, ഹോസ് ഇതൊക്കെയാണ്. ഇത് വെൻ എ ഫ്ലൂയിഡ് ഫ്ലോസ് ത്രൂ എ ഡക്ട് ഓഫ് വാരിയബിൾ ഡയാമീറ്റർ ഇറ്റ് സ്പീഡ് ചേഞ്ചസ് ബിക്കോസ് ദ ക്രോസ് സെക്ഷൻ വാരീസ് ഫ്രം വൺ സെക്ഷൻ ഓഫ് ദ ഡക്ട് ടു അനദർ. പറഞ്ഞല്ലോ, അതായത് പല ഏരിയ ഉള്ള ഡക്ടിൽ കൂടെ ഒരു ഹോളിൽ കൂടെ ഈ ഒരു ഫ്ലൂയിഡ് ട്രാവൽ ചെയ്യാന്ന് വെച്ചാൽ ആ ടോട്ടൽ ഫ്ലൂയിഡ് സെയിം തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവും അതിന്റെ സ്പേസ് കുറയുമ്പോൾ അതിനനുസരിച്ച് അതിന്റെ ബാക്കി പ്രോപ്പർട്ടീസ് ചേഞ്ച് ആവും, അതായത് അതിന്റെ സ്പീഡോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവും. ഇതാണ് കണ്ടിന്യൂറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. A1 into V1 is equal to A2 into V2. അതായത് ഇപ്പൊ രണ്ട് ഒരു പൈപ്പിന്റെ എടുത്തോട്ടെ, പൈപ്പിന്റെ ഇതിപ്പോ നമ്മള് ഒരു ഹോസ് ആണ്, അപ്പൊ ആ ഹോസിന്റെ പൈപ്പിനോട് കണക്ട് ചെയ്യുന്ന ഭാഗവും ഇത് അതിന്റെ പുറത്തേക്കുള്ള ഭാഗമാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായത് അതായത് ഇവിടെ ക്രോസ് സെക്ഷണൽ ഏരിയ കൂടുതലായിരിക്കും, അപ്പോ ഫ്ലൂയിഡ് വളരെ സ്ലോയിലാണ് വരിക അല്ലെ, ഐ മീൻ പ്രഷർ, ഫ്ലൂയിഡിന്റെ പ്രഷർ, വെലോസിറ്റി, സ്പീഡ് കുറവായിരിക്കും. ഇവിടെ നമ്മുടെ ഏരിയ കുറയുമ്പോൾ വെലോസിറ്റി കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മൾ ഇവിടെയും ഇതുപോലെ ഇതിന്റെ ഏരിയ നമ്മൾ കുറച്ചും കൂടെ കുറച്ച് കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റ് ആയിട്ട് നല്ല ഫോഴ്സിൽ വെള്ളം പോകുന്നത് നമുക്ക് കാണാൻ പറ്റൂ ഇല്ലേ. അപ്പൊ അതേ കൺസെപ്റ്റ് ആണ് ഇവിടെ കണ്ടിന്യൂറ്റി പ്രിൻസിപ്പിൾ വരുന്നത്. ഏരിയ ഇൻറ്റു വെലോസിറ്റി, എ വൺ ഇൻറ്റു വി വൺ, ആൻഡ് ദാറ്റ് ഇസ് സെയിം ഈക്വൽ ടു എ ടു ഇൻറ്റു വി ടു. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ഏരിയ കൂടുതലാണ്, ഇവിടുത്തെ ഏരിയ കുറവാണ്. അപ്പൊ ഇത് രണ്ടും ഈക്വൽ ആവണമെങ്കിൽ എന്തുണ്ടാവണം, ഓഫ് കോഴ്സ് ഈ വി ടു വി വണ്ണേക്കാട്ടും കൂടുതലായാൽ മാത്രമാണ് ഇത് ഇക്വേഷൻ ആവുന്നത്, ഇനി ഈക്വാലിറ്റി ഉണ്ടാവുള്ളൂ. സോ വെൻ ദ ഡയാമീറ്റർ ഓഫ് എ പൈപ്പ് ഡിക്രീസസ് ദ സ്പീഡ് ഓഫ് ദ വാട്ടർ ഇൻക്രീസസ്. അത്രേ ഉള്ളൂ കൺസെപ്റ്റ്. നമ്മുടെ ഗാർഡൻ ഹോസിന്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ മതി, ഡയാമീറ്റർ കുറയുന്നതിനനുസരിച്ച് അതിന്റെ സ്പീഡ് അല്ലെങ്കിൽ വെലോസിറ്റി കൂടും. ഇതാണ് പ്രിൻസിപ്പിൾ ഓഫ് കണ്ടിന്യൂറ്റി. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ടുള്ളൂ കേട്ടോ, നമ്മൾ ബെർനോളിസ് പ്രിൻസിപ്പിളും അതിന്റെ ഇക്വേഷൻ, പ്രിൻസിപ്പിൾ ഓഫ് കണ്ടിന്യൂറ്റി അതിന്റെ ഇക്വേഷൻ. കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.